ശ്രീകൃഷ്ണപ്പാട്ട്. ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഇന്ദിര തന്നോടെ പുഞ്ചിരിയായൊരു ചന്ദ്രികാമയിൽ പരക്കയാലേ പാലാഴി വെള്ളത്തിൽ മുങ്ങി നിന്നിടുന്ന നീലാഭമായൊരു ശൈലം പോലെ മേവി നിന്നിടുന്ന ദൈവദം തന്നെ ഞാൻ കൈവണങ്ങിടുന്നേൻ കാത്തുകൊള്ളുവാൻ. കീർത്തിയെ വാഴ്ത്തുവാൻ ഓർത്തു നിന്നിടുമെന്നാർത്തിയെ തീർത്തു തുണയ്ക്കേണമേ. ദേശികനാഥൻ തൻ പാദങ്ങളെ ശുമ പേശലമായൊരു രേണുലേശം ക്ലേശങ്ങളേശുന്ന പാശങ്ങളെ സായ്വാൻ ആശയം തന്നുള്ളിലാക്കുന്നേ ഞാൻ. വാരണവീരന്തൻ ആനനം കൈക്കൊണ്ട് പൂരിച്ച വന്മദവാരിമയിൽ നിന്നു വിളങ്ങുന്ന ദൈവദം തൻ കനിവെന്നും വിളങ്ങുക എന്നിൽ മേന്മേൽ. ഭാരതി ദേവി തൻ ഭൂരിയായുള്ളൊരു കാരുണ്യപൂരവും വേറിടാതെ നന്മധുപോലുന്ന നന്മൊഴി നൽകുവാൻ തന്മകളഞ്ഞു വിളങ്ങുകെന്നിൽ. ഭാരതമായൊരു പീയൂഷരാശിക്കു കാരണമായൊരു വാരിധിയായി വ്യാസനായുള്ളൊരു മാമുനി തൻ കൃപ ദാസനാമെന്നിൽ പുലമ്പേണമേ. മൂഢത കൊണ്ടു ഞാനേതാനുമുണ്ടിന്നു കാടായി ചൊല്ലുവാൻ ഭാവിക്കുന്നു. ഭൂരികളായുള്ള സൂരികളെല്ലാരും ചീറാതെ നിന്നു പൊറുക്കേണമേ. സംസാരമോക്ഷത്തിൻ കാരണമായതു വൈരാഗ്യമെന്നല്ലോ ചൊല്ലിക്കേൾപ്പൂ. എന്നതു തന്നെ വരുത്തി നിന്ദിടുവാൻ ഇന്നിതു തന്നെ ഞാൻ നിർമ്മിക്കുന്നു. ബോധമില്ലാതെ ഞാനേതുമേ വല്ലാതെ ഗാഥയായി ചൊല്ലുന്നു ഭാഷയായി. നിർഗുണനായുള്ളോരീശനെ കൊണ്ടല്ലോ നിർഗുണമായതു ചേരുമിപ്പോൾ. കാടായി ചൊൽകിലും കൈടഭവൈരി തന്നീടാർന്നു നിന്നുള്ള ലീലയല്ലോ. എന്നതു കൊണ്ടിനിക്കുള്ളിലേതുമേ മന്ദത എന്നിതു നിർമ്മിക്കുമ്പോൾ മാധവനാം അമരപ്രഭുവെന്നതോ മാ പാപം പോക്കുന്നോനെന്നും കേൾപ്പൂ. എന്നതു കൊണ്ടു ഞാൻ വന്ധ്യരായുള്ളോരെ വന്ദിച്ചു കൊണ്ടിതു നിർമ്മിക്കുന്നു. പാലാഴി മാതുതാൻ പാലിച്ചു പോരുന്ന കോലാധിനാഥനുദയവർമ്മൻ ആജ്ഞയെ ചെയ്യുകയാൽ അജ്ഞനായുള്ള ഞാൻ പ്രാജ്ഞനെന്നിങ്ങനെ ഭാവിച്ചിപ്പോൾ. ദേവകി സൂനുവാം നിന്നിടുന്ന
കേവലൻ തന്നൂടെ ലീല ചൊൽവാൻ ആവാതല്ലെങ്കിലും ആശാദാൻ ചൊൽകയാൽ ആരംഭിച്ചിടുന്നേനായ വണ്ണം. കൃഷ്ണോൽപത്തി. ശ്രീ പത്മനാഭന്തൻ ജായെന്നിങ്ങനെ പേർ പെറ്റു നിന്നൊരു മേദിനി താൻ. ദുഷ്ടരായുള്ളൊരു മന്നവരെല്ലാരും ഒട്ടേറെ പോന്നു പിറക്കയാലേ അന്തമില്ലാതൊരു ഭാരത്താൽ മേദിനി സന്താപം പൂണ്ടു തളർന്നു മേന്മേൽ. ധേനുവായി ചെന്നു വിരിഞ്ചനോടെല്ലാം തൻ വേദനയോദിനാൾ കാതരയായി. കഷ്ടരായുള്ളൊരു ദുഷ്ടരെ സൃഷ്ടിച്ചതൊട്ടേറി പോകുന്നു തമ്പുരാനേ. ഭാരത്തെ കൊണ്ടു ഞാൻ പാതാളലോകത്തു പാരാതെ വീഴുന്നതുണ്ടു നേരെ. ഇണ്ടലെത്തുകുന്നവൻ ഭാരമിങ്ങനെ ഉണ്ടായില്ലെന്നുമേ പണ്ടെനിക്കോ. കുമ്പിട്ടു നിന്നൊരു കൂർമ്മവും ചെഞ്ചമ്മേ താൻ പോട്ടു പോകുന്നതുണ്ടു പാർത്താൽ. ൂക്കനായി നിന്നൊരു പന്നഗനാഥൻ താൻ ശുൽക്കാരമേറുന്നു തിന്നുയിതെല്ലാം. ആനകളെല്ലാമേ ദിനങ്ങളായി തൻ ആനനം താഴ്ത്തിത്തളർന്നു കൂടി. മാമായനായോനെ ഭാരത്തെ കൊണ്ടു ഞാൻ നാമാവശേഷയായി പോകും മുമ്പേ. പാരാതെ കണ്ടെന്നെ പാലിച്ചു കൊള്ളണം. കാരുണ്യക്കാതലെ കൈതൊഴുന്നേൻ. വേദന പൂണ്ടോരു മേദിനിയാലിതു വേദിതനായ വിരിഞ്ചനപ്പോൾ. വാനവർ ചൂഴുന്നു മേദിനി താനുമായി വാർത്തിങ്കൾ മൗലിതൻ ആലയത്തിൽ. പാരാതെ ചെന്നവർ ചൊല്ലിനാരെല്ലാരും പാലാഴി തന്നിലും ചെന്നു പിന്നെ. വാരുറ്റു നിന്നോരു വാക്കുകൊണ്ടന്നേരം വാരിജ നേത്രനെ വാഴ്ത്തി നിന്നാർ. ഈരേഴു പാരീനും കാരണമായൊരു കാരുണ്യപൂരമാം വാരിരാശേ. പാരീടം പൂരിച്ച ഭാവത്തെ തീർത്തിന്നു പാലിച്ചു കൊള്ളേണം പാരാതെ നീ. നിങ്കനീവില്ലായിലെങ്ങളിന്നെങ്ങിനെ സങ്കടം തീർക്കുന്നു തമ്പുരാനേ. വങ്ക നീ വണ്ടങ്ങൾ സങ്കടം തീർക്കണം. പങ്കജലോചന ശങ്കിയാതെ വാസവൻ മുമ്പായ വാനവരിങ്ങനെ വാഴ്ത്തിന നേരത്തു വാരിജാക്ഷൻ. പ്രത്യക്ഷനായിട്ടു ചൊല്ലി നിന്നിടിനാൻ ഭക്തിയെ കാണുമ്പോഴെന്നു ന്യായം. മുന്നേമേ തന്നറിയാഞ്ഞു ഞാൻ പോകുന്നു മന്നിടം ചേരുന്ന ഭാരമെല്ലാം. ഇന്നിങ്ങു വന്നിടും നിങ്ങളെന്നുള്ളതും എന്നുള്ളം തന്നിലുണ്ടോർച്ച എന്നാൽ. ഭൂഭാരം തന്നെ തളർപ്പതിനോരോരോ വ്യാപാരം ചെഞ്ചമ്മേ ചെയ്വതിനായി. മാനുഷനായി പിറക്കുന്നതുണ്ടു ഞാൻ ആനകദുന്ദുബി സൂനുവായി.
മൂത്തവനായി പിറന്നു നിന്നിടുമേ മൂർത്തി വിശേഷമായി ചേർത്തവനായി വാനവരെല്ലാരും ആദരവോടങ്ങു യാദവന്മാരായി പിറക്ക മന്നിൽ മായയായി മേവുന്ന ദേവിയും വന്നങ്ങു മാനുഷിയായി പിറക്കും പിന്നെ വേണ്ടുന്ന കാര്യങ്ങൾ സാധിച്ചു കൊള്ളുവാൻ ചേണുറ്റു നിന്നു തുണപ്പതിനായി പാരാതെ പിന്നെ ഞാൻ പാരിടം പൂരിച്ച ഭാരത്തെ തീർത്തു തളർത്തു നന്നായി മേദിനി തന്നോടെ വേദന പോക്കുവൻ ഖേദിക്ക വേണ്ടായി നിങ്ങളാരും വാനവരെല്ലാരും എന്നതു കേട്ടപ്പോൾ വാരിജ സംഭവൻ താനുമായി മേദിനി തന്നോടെ വേദന തീർത്തുടൻ മേളത്തിൽ പോയങ്ങു വിണ്ണിൽ പുക്കാർ